Hi all, welcome to the new session of Arif AB4 Searching Knowledge. In the number discuss the issue of shares in the chapter. Issue of shares in the first part discuss in the Mumbai, even Yanaru share and a pick under New York based company de pick on okay, no ruba will shares on our distribute in the Sadarna Ridil and cash cana, no ruba cana, the Polatan name, the pickle cana, the Sameta, itertilan and the shares and our okay. Then first part lake pone in Mumbur pick on the Ningla carni can and share certificate in the or a specimen on Sadarna Ridil number or a program and number punk at the Namakur certificate guitar and our Ridil Tanayana. Oru share and a certificate on down another, okay. In the electronic formula, keep another Pandakalatake, your certificate in the air and Kudukarnu chain another, okay. Then Ningakariam, shares Wilkanada are on a company on a Sadarna shares Wilkarla, but Korshikaringal company in a Kurchon the Padika, okay. The word company is derived from the Latin word. Come and pani in the word in the word chertana, Latin words chertana, company in the word only chandaki to leather. Okay, either no or on the different meanings on a leather come in the varimba together in the pani in the varimba bread in the one in the another. Either meaning, okay, then. In different idola ankles in the Samaitan company the meaning singing a good compatum in the Ladana next par company means an association of some person who take the meals together. Onnich Korchalkar meals kaikuanangil Adani Ananamal company in the Varina Adana Vindi create in our association Ananamal company in the Varina. Okay, in a very review, a company is an artificial person created by law with perpetual succession and common seal. Or a company in a Namkavera Dil Parayam, a company is an artificial person. Or an artificial person it company in a treatyam in which it undagil or a person it than an or a human being site Allah or a created person it an in the another. Company ne nammude law yude kannile kaanunnathu adine adinte features aanu perpetual succession ennu vechittundengil oru paadu kaalathekku vendite create cheynadana adu pole thanne adine oru common seal um undayirikkum oru idokke company ne features aanu okay then next company act 2013 aanu nerthe illa company de act ennu parayunnathu 1956 laanu endeyunnathu company act nilavil varunnathu adayirunnu ithrayum kaalam undayirunnathu 2013 il endeyidu act muluvanayittonu change varunnittunde adu pragaram endanu company act il company ne defined a company registered under this act or a company e act pragaram registered 2013 act pragaram registered cheedirikkanam or under any previous companies act alla engil adinu munpulla edengilum companies act pragaram registered cheedittulla or company aayirikkanam idana inganeyana nammal endeyunnathu company act ne define cheedittullathu okay then ini justice james ennu parayna vyakti define cheedittulla company de oru definition aanu parayunnathu a company is association of person united for a common object or a common purpose nu vendite it means common aayittu avrude livelihood meet cheyan vendite allengil common aayittu endengilum company ku vera some objectives undavum ningal oru company lo allengil nammale college thana povuna samayath endavum a college il oru object eedi vechittundavum endinu vendite aanu ee oru institution undaki vechittullathu athrathilulla object nu vendi കുറച്ച് ആൾക്കാർ ഒന്നിച്ചിട്ട് പ്രവർത്തിക്കുന്നതിനെയാണ് നമ്മൾ എന്തു പറയുന്നത് കമ്പനി എന്ന് പറയുന്നത് ഓക്കെ ഇനി നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ കമ്പനിയിലേക്കാണ് പോകുന്നത് എന്തൊക്കെയാണ് ഈ പറഞ്ഞിരുന്ന ഡെഫിനിഷൻ എടുത്തത് എന്നാണ് ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഓക്കെ ഒരു കമ്പനിയുടെ ക്യാരക്ടർ മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ എന്തൊക്കെയാണ് First one, it is a voluntary association of many persons. Kurcha alkari, our somedial urumichu kudi tindakan uru association anamal company in varanada. Second one, it has separated legal existence or existence apart from members. Members il ninum separate atlori existence in the company can varanada. Athinganana, uru companyum, adubolatane, uru company in a vera item, adubolatane, members. അതിന്റെ ഷെയർ ഹോൾഡേഴ്സ് ഇനെ ഡിഫറെന്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ലോ കാണുന്നത് എന്നുള്ളതാണ് ഓക്കെ അപ്പോൾ കമ്പനിയിൽ ഒരാൾ ഇപ്പോൾ കമ്പനിയുടെ ഒരു മെമ്പർ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് കമ്പനി എന്ത് ചെയ്യുന്നില്ല നിർത്തി വെക്കുന്നില്ല കമ്പനിക്ക് ലോങ് ലൈഫ് ഉണ്ട് അതാണ് ഇനി തേർഡ് പോയിന്റിൽ പറയുന്നത് ഇറ്റ് ഹാസ് പെർപെച്വൽ സക്സഷൻ ഒരു
ലോങ് ലൈഫ് ഉണ്ട് കമ്പനിക്ക്, ലോങ് ലൈഫിലാണ് എന്ത് ചെയ്യുന്നത് കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഫോർത്ത് വൺ, ഇറ്റ് ഈസ് എൻ ആർട്ടിഫിഷ്യൽ പേഴ്സൺ ക്രിയേറ്റഡ് ബൈ ലോ. ലോയുടെ കണ്ണിൽ ഒരു ആർട്ടിഫിഷ്യൽ ഹ്യൂമൻ ബീങ്സ് ആയിട്ട് എന്തായാലും കമ്പനിനെ കാണാൻ പറ്റില്ല. ഓക്കെ, അതിന് ഒറ്റയ്ക്ക് ചലിക്കാൻ പറ്റില്ലല്ലോ. ദെൻ അതുകൊണ്ട് തന്നെ അത് ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലോയുടെ കണ്ണിൽ അതിനെ കാണുന്നത്, നിയമത്തിൻ്റെ കണ്ണിൽ അതിനെ കാണുന്നത്. ഓക്കെ, ഇനി ഫിഫ്ത്ത് വൺ, ദ ലാബിലിറ്റി ഓഫ് ദ ഷെയർ ഹോൾഡേഴ്സ് ഇസ് ലിമിറ്റഡ്. ഷെയർ ഹോൾഡേഴ്സിൻ്റെ ലാബിലിറ്റി എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഷെയർ നിങ്ങൾ എടുത്തിട്ടുള്ളത് 100 രൂപക്കാണെങ്കിൽ, ഒരു കമ്പനിയുടെ നിങ്ങളുടെ ലാബിലിറ്റി എന്ന് പറയുന്നത് ആ 100 രൂപയിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, സിക്സ്ത് വൺ, ഇറ്റ് ഹാസ് എ കോമൺ സീൽ. അതിനെന്തുണ്ട്, ഒരു കോമൺ സീൽ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് കോമൺ സീൽ ഉള്ളതുപോലെ തന്നെ ഒരു കമ്പനിക്കും എന്തുണ്ട്, കോമൺ സീൽ ഉണ്ട്. അതാണ് അതിൻ്റെ സിഗ്നേച്ചറായിട്ട് എന്ത് ചെയ്യുന്നത്, കണക്കാക്കപ്പെടുന്നത്. സെവൻത് വൺ, ഇറ്റ് മാനേജ്ഡ് ബൈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് സാധാരണ രീതിയിൽ കമ്പനീനെ മാനേജ് ചെയ്യുന്നത്. ഷെയർ ഹോൾഡേഴ്സ് ഒരുപാട് പേരുണ്ടാകുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായിട്ട് കമ്പനി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരു കമ്പനിക്ക് മാനേജ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് എന്ത് ചെയ്തത്, നിർത്തിയിട്ടുണ്ടാവുന്നത്. ഓക്കെ, ദാൻ എയ്റ്റ് വൺ, ദ ഷെയർസ് ഓഫ് ദ കമ്പനി ആർ ഫ്രീലി ട്രാൻസ്ഫറബിൾ. ഒരു മെയിൻ ഫീച്ചറാണ് ഷെയറിൻ്റെ, ഒരു മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ട്രാൻസ്ഫറബിൾ ആണ് അല്ലെങ്കിൽ നെഗോഷ്യബിൾ ആണെന്ന് പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ കയ്യിൽ 100 രൂപ വിലയുള്ള ഒരു ഷെയർ ഉണ്ട്. ഓക്കെ, ഈ ഷെയർ നമ്മൾക്ക് ഒരു പെട്ടെന്ന് ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് വിറ്റ് ക്യാഷാക്കി മാറ്റാം, അത് ട്രാൻസ്ഫർ ചെയ്തിട്ട് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യാം എന്നതാണ് 8th point പറയുന്നത്. 9th എ പ്രൈവറ്റ് കമ്പനി മസ്റ്റ് ഹാവ് എ മിനിമം പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ഓഫ് 1 lakh ആൻഡ് പബ്ലിക് കമ്പനി മസ്റ്റ് ഹാവ് 5 lakh. സോറി, പ്രൈവറ്റ് കമ്പനീനെ സംബന്ധിച്ചിടത്തോളം മിനിമം ക്യാപിറ്റൽ 1 lakh, പബ്ലിക് കമ്പനീനെ സംബന്ധിച്ചിടത്തോളം 5 lakh വേണം. എന്ന് വെച്ചാൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് എത്ര രൂപ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ദെൻ മിനിമം ഒരു പ്രൈവറ്റ് കമ്പനി ആണെങ്കിൽ, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ 1 lakh മിനിമം മതി. അതുപോലെ തന്നെ ഒരു പബ്ലിക് കമ്പനി ആണെങ്കിൽ അതിന് 5 lakh വെച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, കമ്പനി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി എന്തെല്ലാം ബുക്ക്സ് ഓഫ് അക്കൗണ്ട്സ് ആണ് ഒരു കമ്പനി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഓൾ സം ഓഫ് മണി റിസീവ്ഡ് ആൻഡ് എക്സ്പെൻഡഡ് ബൈ ദ കമ്പനി ആൻഡ് ദ മാറ്റർ ഇൻ റെസ്പെക്ട് ഓഫ് വിച്ച് ദ റിസിപ്റ്റ് ആൻഡ് ദ എക്സ്പെൻഡിച്ചർ ഹാസ് ടേക്കൻ പ്ലേസ്. എന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ എക്സ്പെൻഡിച്ചറും അതുപോലെ തന്നെ അതിൻ്റെ ഇൻകവും കാണിക്കുന്ന ബുക്സ് മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, സെക്കൻഡ് വൺ, ഓൾ സെയിൽസ് ആൻഡ് പർച്ചേസ് ഓഫ് ഗുഡ്സ്. ഓക്കെ, സെയിൽസും പർച്ചേസുമായിട്ട് ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നതും സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബുക്ക് കീപ്പ് ചെയ്യണം. തേർഡ് വൺ, ഓൾ ദി അസറ്റ്സ് ആൻഡ് ലാബിലിറ്റീസ്. ഒരു കമ്പനിയുടെ അസറ്റ്സും ലാബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുക്സുകളും എന്ത് ചെയ്യണം, കമ്പനിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലീഗൽ പ്രൊവിഷൻ റിലേറ്റിംഗ് ടു ദി ബുക്സ് ഓഫ് അക്കൗണ്ട്സ്. ബുക്സ് ഓഫ് അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീഗൽ പ്രൊവിഷൻസ് ആണ്. എന്തൊക്കെയാണ് നമ്മളുടെ ലീഗൽ പ്രൊവിഷൻസ് എന്തൊക്കെയാണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ബുക്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ലൊക്കേഷൻ ഓഫ് ബുക്സ് ഓഫ് അക്കൗണ്ട്. ലൊക്കേഷൻ ഓഫ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്നത് രജിസ്റ്റേർഡ് ഓഫീസിലാണ്. ഇതാണ് ലീഗൽ പ്രൊവിഷൻ. എങ്ങനെയാണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ്, അതിൻ്റെ ലൊക്കേഷൻ എവിടെയായിരിക്കണം എന്നെന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കമ്പനി ആക്ട് പ്രകാരം പറയുന്നുണ്ട്. അതിൽ പറയുന്നത് രജിസ്റ്റേർഡ് ഓഫീസിലായിരിക്കണം ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എല്ലാ ബുക്സും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ചേഞ്ചസ് അതിൽ വരുത്തുകയാണെങ്കിൽ അതെന്ത് ചെയ്യണം, കമ്പനി രജിസ്റ്റേർഡ് ഓഫീസിൽ എന്ത് ചെയ്യണം, അവരെ ഇൻഫോം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത്തരത്തിലുള്ളൊരു ചേഞ്ചസ് വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, സെക്കൻഡ് വൺ, പ്ലേസ് ഓഫ് ബ്രാഞ്ച് ഓഫ് ബുക്സ്. പ്ലേസ് ഓഫ് ബ്രാഞ്ച് ഓഫ് ബുക്ക് എന്ന് പറയുന്ന സമയത്ത് ഒരു കമ്പനിക്ക് ബ്രാഞ്ചുകൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് അത് എങ്ങനെയാണ് ബുക്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളതുമായിട്ട് ഏതൊക്കെ പ്ലേസിലാണ് ബ്രാഞ്ച് ഉള്ളത്, അതിൻ്റെ ബുക്സ് എന്ത് ചെയ്യണം, അതിൻ്റെ എല്ലാ ബുക്സും ഹെഡ് ഓഫീസിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. തേർഡ് വൺ, മെത്തേഡ്സ് ഓഫ് പ്രിപ്പറേഷൻ എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ബുക്സ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ലീഗൽ പ്രൊവിഷൻസ് ആണ് പറയുന്നത്. ഫസ്റ്റ് വൺ, ഷോ ട്രൂ പിക്ചർ. ഉള്ള കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്താൽ മതി, കാണിച്ചാൽ മതി. അതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് വൺ,
എക്സ്പ്ലെയിൻ ട്രാൻസാക്ഷൻ എഫക്ട് ബോത്ത് രജിസ്റ്റേർഡ് ആൻഡ് ബ്രാഞ്ച്. രജിസ്റ്റേർഡ് ഓഫീസിനെയും അതുപോലെ തന്നെ ബ്രാഞ്ചിനെയും ബാധിക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻസും എന്ത് ചെയ്യണം, എല്ലാ ട്രാൻസാക്ഷൻസും ബുക്സിൽ കാണിച്ചിരിക്കണം. നെക്സ്റ്റ് വൺ, പ്രിപ്പയർഡ് ഓൺ അക്രൂവൽ ബേസിസ്. നമ്മൾ അക്രൂവൽ ബേസിസ്, അക്രൂവൽ കൺസെപ്റ്റുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അക്രൂവൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് പെയ്ഡ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഇൻകം ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് ഒറിജിനലി നടന്നോ ഇല്ലയോ എന്ന് നോക്കേണ്ട, അത് ഡ്യൂ ആയാൽ തന്നെ അക്കൗണ്ട്സിൻ്റെ ബുക്സിൽ കാണിച്ചിരിക്കണം എന്നുള്ളതാണ് അക്രൂവൽ കൺസെപ്റ്റിൽ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഡബിൾ എൻട്രി സിസ്റ്റം. ഇപ്പം നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത് ഡബിൾ എൻട്രി സിസ്റ്റമാണ്. ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ട്രാൻസാക്ഷന് രണ്ട് സൈഡ് ഉണ്ട്, അതാണ് ഡബിൾ എൻട്രി സിസ്റ്റം. ഈ ഒരു രീതിയിലായിരിക്കണം എന്ത് ചെയ്യുന്നത്, ബുക്സ് ഓഫ് അക്കൗണ്ട്സ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി ഫോർത്ത് വൺ, മെയിൻ്റനൻസ് ഓഫ് ബുക്സ് ഇൻ ഇലക്ട്രോണിക് ഫോം. ഇന്ന് ഇലക്ട്രോണിക് ഫോമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകുന്ന സമയത്ത് അതിൻ്റെ മുഴുവൻ റെക്കോർഡ്സും ഇപ്പോൾ കീപ്പ് ചെയ്യുന്നത് നമ്മൾ ടാലി അല്ലെങ്കിൽ പി എച്ച് ട്രി സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ, മേ ബി ആ ഒരു ഇലക്ട്രോണിക് ഫോമിൽ മെയിൻറ്റെയിൻ ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീഗൽ പ്രൊവിഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനി ആക്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഫിഫ്ത്ത് വൺ, പ്രിസർവേഷൻ ഓഫ് ബുക്സ് ഓഫ് അക്കൗണ്ട്. എങ്ങനെയാണ് ബുക്സ് ഓഫ് അക്കൗണ്ട് സംരക്ഷിക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു മിനിമം 8 വർഷം, പ്രീവിയസ് ഇയേഴ്സിലുള്ള 8 വർഷം മുമ്പുള്ള റെക്കോർഡ് അതുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള, അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന റിസിപ്റ്റുകൾ, ഇറ്റ് മീൻസ് വൗച്ചേഴ്സ് നമ്മൾ ബിസിനസ്സിൽ കീപ്പ് ചെയ്യണം, അത് സംരക്ഷിച്ച് വെക്കണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പറയാനുള്ളത്. ഓക്കെ, സിക്സ്ത് വൺ, ഇൻസ്പെക്ഷൻ ഓഫ് ബുക്സ്. ബുക്സുകൾ എങ്ങനെയാണ് ഇൻസ്പെക്ഷൻ നടത്തേണ്ടത്. ഓക്കെ, സാധാരണ ഒരു രജിസ്റ്റേർഡ് ഓഫീസിൽ ഒരു കമ്പനിയുടെ മുഴുവൻ ബുക്സ് ഓഫ് അക്കൗണ്ട്സുകളും ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അത് ഒരു പുറമേ നിന്ന് ഒരു അതോറിറ്റി വന്നിട്ട് ചെക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ദെൻ സെവൻത് വൺ, റെസ്പോൺസിബിലിറ്റി ഫോർ കീപ്പിംഗ് ദ ബുക്സ്. ബുക്സ് ഓഫ് അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർക്കൊക്കെയാണ് ഇതിൻ്റെ ചുമതലകളുള്ളത് എന്നുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഇതിൽ മൂന്ന് ആൾക്കാരെ പറയുന്നുണ്ട്, മാനേജിങ് ഡയറക്ടേഴ്സിന്, അതുപോലെ തന്നെ ഹോൾ ടൈം ഡയറക്ടേഴ്സ്, ഇൻ ചാർജ് ഓഫ് ഫിനാൻസ്, ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോൾ ടൈം ഡയറക്ടേഴ്സ്, ചീഫ് ഫിനാൻസിങ് ഓഫീസർ, ഇവർക്കൊക്കെയാണ് സാധാരണ രീതിയിൽ നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഉള്ളത്. അല്ല എങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പറയുന്ന ഏത് വ്യക്തിക്കും എന്ത് ചെയ്യാം, ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതും എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ലീഗൽ പ്രൊവിഷൻസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള. ഇനി എന്തെല്ലാം ബുക്സുകളാണ് സാധാരണ രീതിയിൽ ഒരു ബിസിനസ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, മിനിറ്റ്സ് ബുക്ക്. മിനിറ്റ്സ് ബുക്ക് എന്ന് പറയുമ്പോൾ കമ്പനിയിൽ നടക്കുന്ന മീറ്റിംഗ്സിൻ്റെ ബുക്കിനെയാണ് മിനിറ്റ്സ് ബുക്ക് എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റെക്കോർഡിംഗ് ചെയ്തിട്ടുള്ള ബുക്സ്. ഓക്കെ, സെക്കൻഡ് വൺ, രജിസ്റ്റർ ഓഫ് മെമ്പേഴ്സ്. മെമ്പേഴ്സിൻ്റെ ഒരു രജിസ്റ്റർ, ആരൊക്കെയാണ് ഷെയർ ഹോൾഡേഴ്സ്, നിലവിലുള്ള ഷെയർ ഹോൾഡേഴ്സ് ആരൊക്കെയാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു രജിസ്റ്റർ കമ്പനിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. തേർഡ് വൺ, ഇൻഡെക്സ് ഓഫ് മെമ്പേഴ്സ്. ഇൻഡെക്സ് ഓഫ് മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു മെമ്പർ എത്രത്തോളം ഷെയർ എടുത്തിട്ടുണ്ട്, അത് ടോട്ടൽ പെർസെൻറ്റേജിൽ എത്രയാണ് കാണിക്കുന്നതിനാണ് ഇൻഡെക്സ് ഓഫ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു രജിസ്റ്റർ കീപ്പ് ചെയ്യണം. നെക്സ്റ്റ് ഫോർത്ത് വൺ, രജിസ്റ്റർ ആൻഡ് ഇൻഡെക്സ് ഓഫ് ഡിബഞ്ചർ ഹോൾഡേഴ്സ്. ഇതുപോലെ തന്നെ ഡിബഞ്ചർ ഹോൾഡേഴ്സ് ആരൊക്കെയാണെന്നും അവർ എത്രത്തോളം ഷെയർസ് എടുത്തിട്ടുണ്ട് അതിൻ്റെ ടോട്ടൽ പെർസെൻറ്റേജ് കാണിക്കുന്ന ഒരു ഇൻഡെക്സ് എന്ത് ചെയ്യണം, നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രജിസ്റ്റർ കീപ്പ് ചെയ്യണം. നെക്സ്റ്റ്, രജിസ്റ്റർ ഓഫ് ചാർജസ്. എന്തെങ്കിലും തരത്തിലുള്ള ചാർജസ് ആർക്കെങ്കിലും ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബുക്സ് എന്ത് ചെയ്യണം, നമ്മൾ കീപ്പ് ചെയ്യണം. രജിസ്റ്റർ ഓഫ് ഡയറക്ടേഴ്സ്. ഡയറക്ടേഴ്സിൻ്റെ ഒരു ബുക്സ് കീപ്പ് ചെയ്യണം. രജിസ്റ്റർ ഓഫ് ഡയറക്ടേഴ്സ് ഷെയർ ഹോൾഡിങ്സ്. ഡയറക്ടേഴ്സ് ഷെയർ ഹോൾഡേഴ്സാണ്, ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് ഷെയർ ഹോൾഡേഴ്സാണ്. അവർ എത്രത്തോളം ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ബുക്ക് എന്ത് ചെയ്യണം, നമ്മൾ കീപ്പ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ്, രജിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഹെൽത്ത് ആൻഡ് ദർ നെയിംസ്. എന്തെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ നെയിംസൊക്കെ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഒരു രജിസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ടാവണം. നെക്സ്റ്റ് വൺ, കോപ്പീസ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ് ഓഫ് ചാർജസ് ക്രിയേറ്റഡ് ബൈ ദ കമ്പനി. എന്തെങ്കിലും തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ഓഫ് ചാർജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പിയും എന്ത് ചെയ്യണം, കമ്പനിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ടാവണം. നെക്സ്റ്റ് വൺ, രജിസ്റ്റർ ഓഫ് കോൺട്രാക്റ്റ്. കമ്പനിയിൽ ഒരുപാട് തരത്തിലുള്ള കോൺട്രാക്റ്റുകൾ ഉണ്ടാവും. കോൺട്രാക്ട് മീൻസ് നമ്മൾ ഒരുപാട് തരത്തിലുള്ള കോൺട്രാക്റ്റുകൾ കമ്പനി
ഏർപ്പെടാൻ സാധ്യതയുണ്ട്, സപ്ലയേഴ്സുമായിട്ടും അതേപോലെ തന്നെ റീറ്റെയിലേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡാറ്റാസും എന്ത് ചെയ്യണം, കമ്പനിയിൽ അതിൻ്റെ ഒരു രജിസ്റ്റർ നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ, രജിസ്റ്റർ ഓഫ് ലോൺസ് ആൻഡ് ഗ്യാരണ്ടി. എന്തെങ്കിലും തരത്തിലുള്ള ലോൺസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്, ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്, എല്ലാം എന്ത് ചെയ്യണം, അതിൻ്റെ ഒക്കെ ഒരു രജിസ്റ്റർ കമ്പനിയിൽ കീപ്പ് ചെയ്യണം. ഓക്കെ, കോപ്പീസ് ഓഫ് ആനുവൽ റിട്ടേൺ. ആനുവൽ റിട്ടേണിൻ്റെ ഒരു കോപ്പി കമ്പനിയിൽ, ആനുവൽ റിട്ടേൺ മീൻസ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്സ്, ഓക്കെ, അതിൻ്റെ ഒരു കോപ്പി കമ്പനിയിൽ കീപ്പ് ചെയ്യണം. ബുക്സ് ഓഫ് അക്കൗണ്ട്സ്. ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറയുന്നത് മെയിൻ ബുക്സ്, ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ്, അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റ് ബുക്സ്, ഇതെല്ലാം എന്ത് ചെയ്യണം, കമ്പനിയിൽ കീപ്പ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇഫ് യു വോണ്ട് ഫർദർ അപ്ഡേറ്റ്, പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ഹാവ് എ ഗുഡ് ഡേ എഹെഡ്. താങ്ക് യു.